അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഇതേതൊരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. എങ്ങോട്ടാന്നല്ലേ പറയാം. എന്തായാലും ഇതേ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പോണ വഴിക്ക് കുറച്ച് സാധനങ്ങൾ മറന്നു. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്ന് അതെടുത്തിട്ട് ഇതേ പോവാൻ നിൽക്കുകയാണ്. എന്തായാലും നമ്മളിതേ അലീനയുടെ വീട്ടിലെത്തി. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇവരാരൊക്കെയാ, ഇവരെനിക്ക് ആരൊക്കെയാ, ഇതെല്ലാം നിങ്ങൾക്ക് അറിയുമായിരിക്കും അല്ലേ? ആൾക്കാർക്ക് കണ്ടു മടക്കുന്നു. വീണ്ടും ഞങ്ങളുടെ ഹാപ്പി പറഞ്ഞ പോലെ വീണ്ടും ഞങ്ങളുടെ മുഖം തന്നെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുഖങ്ങളെല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള എൻ്റെ സന്തോഷത്തിന് കാരണം ഈ മുഖങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നിതേ ഒരു ലോങ് ഡ്രൈവിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഡ്രൈവായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് കുറേ കാറുകളും കുറേ റോഡുകളും കാണാൻ പറ്റും. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല വെതറായിരുന്നു. പക്ഷേ പകുതിക്ക് എത്തിയപ്പോൾ കാർമേഘങ്ങളൊക്കെ ആയി. മഴ എങ്ങാനും പെയ്ത ഇന്നത്തെ പ്ലാൻ എല്ലാം കൊള്ളാവും. കാരണം ഇതൊരു ലോങ് വീക്കെൻഡ് കൂടിയാണ്. അതുകൊണ്ട് ഇത് എല്ലാവരും ബൈക്കും കാറും അങ്ങനെ വേണ്ട പറഞ്ഞ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പല പല അഡ്വഞ്ചർ സ്പോർട്സിനും പല പല ആക്ടിവിറ്റീസിനൊക്കെ ആയിട്ട്. അതുപോലെ നമ്മളും നമ്മളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് ഒരു അടിപൊളി ആക്ടിവിറ്റിക്ക് ഇറങ്ങിയതാണ്. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. നമ്മൾ തിരിച്ചു പോരേണ്ടി വരും, അല്ലെങ്കിൽ കാറിൽ കിടന്ന് ഉറങ്ങേണ്ടി വരും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ന്യൂസിലാൻഡിൽ ഈ കാറിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഈ സൈഡിലൊക്കെ നോക്കിയിരുന്ന് ഇങ്ങനെ എല്ലാ സീനറീസൊക്കെ കണ്ടിങ്ങനെ പോകുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. അപ്പം ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോ വീഡിയോസ് എടുക്കും. ഹായ് ഗായ്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും സൂപ്പറായിരിക്കണം എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഇത് അടിപൊളിയായിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഇന്നത്തെ പ്ലാൻ ഇവിടെ ഒരു ലോങ് വീക്കെൻഡാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നമ്മുടെ ആൻസെറ്റ് ഫാമിലി എല്ലാം കൂടിയിട്ട് ക്യാമ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ ക്യാമ്പിംഗ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഈ വ്ളോഗിൽ കാണാം. എന്തായാലും എല്ലാവർക്കും ഒന്നുകൂടെ വെൽക്കം ടു അൺഫിൽറ്റർഡ് വിത്ത് നീരു. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളിത് ക്യാമ്പിങ്ങിന് പോവുകയാണ്. ന്യൂസിലാൻഡിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ക്യാമ്പിങ്. ഇവിടെ ഇതുപോലെ ക്യാമ്പിങ് സൈറ്റ്സും അതുപോലെ ക്യാമ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമ്പിങ് ഗ്രൗണ്ട്സൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പബ്ലിക്കും ആണ്, ചിലതൊക്കെ പ്രൈവറ്റും ആയിട്ടുള്ളത് ഉണ്ട്. അപ്പോൾ ഇത്തവണ നമ്മളൊരു അടിപൊളി ക്യാമ്പിങ് സൈറ്റ് ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളിതേ പോകുന്നതിന് മുന്നേ ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്തു. ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. കാരണം പിന്നെ ഇനി അവിടെ പോയിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്ത് ഡിന്നറൊക്കെ അങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത്. ഭർത്താവ് ഉണ്ടാക്കിയതാണ്, ഞാൻ എന്താ പറയാത്ത. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇത് സൈറ്റിലെത്തി. കൊക്കയിലേക്ക് വീഴാൻ പോകണമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത് ജിജിൻ്റെ മുഖത്ത്. ഞാനൊന്ന് അലറി വിളിച്ചു കാറിലിരുന്നിട്ട്. ഞാൻ ശരിക്കും കൊക്കയ്ക്ക് വീഴാൻ പോയെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ പോകുന്ന വഴിയൊക്കെ അങ്ങനെയായിരുന്നു. അത്രയും ഒരു എന്താ സെക്ലൂഡഡ് ആയിട്ടുള്ളൊരു സ്ഥലം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലം. ചുറ്റും ഒന്നുമില്ല, വെറുതെ ഇതുപോലത്തെ കുറേ പച്ചപ്പും ഹരിതാപും മാത്രം. ഒരു വിജനമായ സ്ഥലം കേട്ടോ, ഒന്നുമില്ല. കുറേ ചെമ്മരിയാടുകളുണ്ട്, കുറേ പുല്ലും ഇതുപോലെ കുന്നും മേടുകളും ഉണ്ട്. വേറെ ഒന്നുമില്ല, പിന്നെ നമ്മൾ മാത്രം. ഇവിടെ നമുക്ക് എന്തെങ്കിലും പറ്റിയ ഒരാൾ അറിയും പോലും ഇല്ല. അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു. എന്തായാലും എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് കണ്ടറിയാം. തണുത്തിട്ട് വയ്യ.
അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ക്യാമ്പിംഗ് ഗ്രൗണ്ട് എത്തിയിട്ടില്ല, അവിടേക്കുള്ളൊരു വഴിയാണിത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കി സ്ഥലമൊക്കെ കണ്ട് ഒന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാവരും തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ എത്തുമ്പോൾ അത്യാവശ്യം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സണ്ണൊക്കെ സെറ്റാവാൻ പോകുന്നത് കൊണ്ടും ഈ ഒരു സ്ഥലം ഇങ്ങനെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നല്ല രസമല്ലേ കാണാൻ? ഞാൻ ആദ്യം ഇത് അകലേന്ന് കണ്ടപ്പോൾ ഇത് എന്താ ഇപ്പോൾ ഈ സംഭവം എന്ന് വിചാരിച്ചു. പച്ച കളറിൽ പുല്ലിൽ എന്തോ വെള്ള കളർ കുറേ സാധനങ്ങൾ ഇങ്ങനെ വെതറിയിട്ടേക്കണ പോലെ. പിന്നെ അടുത്ത് വന്നപ്പോഴാണ് ഇതെല്ലാം ചെമ്മരിയാടുകളാണെന്ന് മനസ്സിലായത്. അത്രയധികം ചെമ്മരിയാടുകൾ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബെഡ്റൂം. ഇത്രയും വിശാലമായ ബെഡ്റൂം ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ആൾക്കാർക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാവും ഈ പിള്ളേർക്ക് വീട്ടിലൊന്നും സ്ഥലമില്ലാണ്ടാണോ ഈ കാട്ടി വന്ന് കിടന്നുറങ്ങുന്നത് എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ ഇവിടുത്തെ ഒരു രസം കേട്ടോ. നമ്മളിങ്ങനെ ക്യാമ്പിങ്ങിന് വരുന്നു, ടെൻറ്റൊക്കെ കെട്ടുന്നു, അവിടെ വന്ന് ടെൻറ്റൊക്കെ കെട്ടി അതിനകത്ത് എല്ലാവരും കൂടി സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി ബാർബിക്യൂ ഒക്കെ ചെയ്ത്, ഇതൊക്കെ ഇവിടുത്തെ ഒരു നമ്മൾ എൻജോയ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ നമ്മൾ ടെൻറ്റൊക്കെ കെട്ടുന്ന ഈ സ്പോട്ടിൻ്റെ അടുത്ത് തന്നെ ഒഴുകി പോകുന്ന ഒരു വെള്ളത്തിൻ്റെ ഒരു ബോഡിയാണിത്. അതെന്തായാലും ഇത് പറയുക, റിവറിന്നോ ലേക്കെന്നോ എന്ത് വേണേലും നിങ്ങൾക്ക് പറയാം, എന്താണെന്ന് എനിക്കും അറിയില്ല. അങ്ങനെ വെള്ളത്തിൻ്റെ ഒരു സംഭവമുണ്ട്. റിവർ ബെൻഡ് എന്നാണ് ഇവിടെ ഇതിൻ്റെ പേര്, അപ്പോൾ റിവറായിരിക്കും. അപ്പോൾ അതുപോലെ നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു. ഭയങ്കര ഭംഗിയാണ് നമുക്ക് നേരിട്ട് കാണുമ്പോഴും. എനിക്ക് ആ ഒരു ഭംഗി വീഡിയോ എടുത്തിട്ട് അതിനകത്ത് വന്നിട്ടുണ്ടോയെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം നേരിട്ട് ഇതിലും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിരുന്നു. ഞങ്ങളുടെ ക്യാമ്പിങ്ങിനെത്തി, തണുത്ത് വിറയ്ക്കുന്നുണ്ട്. അതെ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി. ഇതൊരാളും അറിയില്ല, നോ നെറ്റ്വർക്ക്. അപ്പം ഞങ്ങളിത് എത്തി, എല്ലാവരും സന്തോഷത്തോടെ ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും സംഭവിച്ച പുറത്തുള്ള ഒരു മനുഷ്യനൊന്നും അറിയാൻ പറ്റില്ല, കാരണം നെറ്റ്വർക്ക് ഇല്ല, വൈഫൈ ഇല്ല, നമുക്കൊരു കോൾ ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു. എന്തായാലും വന്യജീവികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ആൾക്കാരൊക്കെ വന്ന് ഒന്നും നമ്മളെ ഉപദ്രവിക്കില്ല എന്നും വിചാരിക്കുന്നു. എന്തായാലും നമ്മളിത് എല്ലാവരും ടെൻറ്റൊക്കെ സെറ്റ് ചെയ്തു. ഇനി അടുത്തത് ഫുഡിനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നു. ഓരോരുത്തരായിട്ട് ടെൻറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. എല്ലാവരും അവരുടേതായിട്ടുള്ള പണികളിൽ ഇങ്ങനെ ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ കംഫർട്ടബിളായി ജീവിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ച് വന്ന ഒരാളാണ്. എനിക്കിങ്ങനെ ടെൻറ്റിങ്ങും കാര്യങ്ങളൊന്നും അത്ര അങ്ങോട്ട് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ തന്നെ നല്ലൊരു Airbnb, നല്ലൊരു സ്റ്റേ ഒക്കെ എടുത്തിട്ട് യാത്ര പോവുക, ഇതൊക്കെയാണ് എൻ്റെ പ്രയോറിറ്റി. പക്ഷേ ഇവിടെ വന്നിട്ടാണ് ഈ ടെൻറ്റിങ് എന്നുള്ളൊരു സംഭവം. കാരണം ഇതൊക്കെ രസമാണ്, പക്ഷെ നമ്മൾ നമ്മളുടേതായ പണികൾ എടുക്കണം. അതുപോലെ ഇതിനകത്ത് കിടന്നുറങ്ങാൻ അതിൻ്റേതായ പരിമിതികളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞും നമ്മളതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ലൈഫിൽ കുറേയധികം കാര്യങ്ങൾ പഠിക്കാനും നമുക്ക് കുറേയധികം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റി ഇവിടെ വന്നതിന് ശേഷം. ഞാനും ജിതിനും കൂടി ഒറ്റയ്ക്കൊരു ക്യാമ്പിങ്ങിനും അതോ ഇതുപോലെ ടെൻറ്റിങ്ങിനൊക്കെ പോവോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു ഗ്രൂപ്പ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും, കാരണം എല്ലാവർക്കും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. എല്ലാവരും ഈ ഒരു മൈൻഡ് സെറ്റിലുള്ള ആൾക്കാരാണ്. ശരി നമുക്ക് പോവാം, എന്നാൽ പോവാം, അത്രയേ ഉള്ളൂ. രണ്ടാമതൊരു ചിന്തയൊന്നുമില്ല.
അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കാര്യങ്ങളൊക്കെ. അതെ നമുക്ക് അവിടെ ആർട്ടിഫിഷ്യൽ അറിയുന്നത് തള്ളിയിടോടാ കാലമാടാവ്. അങ്ങനെ നമ്മുടെ കഠിനമായ അധ്വാനത്തിന് ശേഷം ടെൻ്റെല്ലാം സെറ്റായി. എല്ലാവരും കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചതിന് ശേഷം കുറച്ച് നേരം ഇനി തീ കായാമെന്ന് ഓർത്തു നമ്മളിതേ തീയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതേ കുറച്ച് വെയിലൊക്കെ ആറി രാത്രിയാവാൻ തുടങ്ങി. അപ്പോൾ നല്ല തണുപ്പ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തീന് ചുറ്റൊക്കെ ഇരുന്ന് തീയൊക്കെ കണ്ട് ഒന്ന് സെറ്റായി വരാമെന്ന് ഓർത്ത് ഇത് എല്ലാവരും ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം തീ കാഞ്ഞതിനൊക്കെ ശേഷം നമ്മളിത് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കലാപരിപാടിയിലാണ്. ഇത് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കട്ടിങ്ങും അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സൈഡിൽ അടിപൊളിയായിട്ട് ഫുഡിങ് നടക്കുന്നുണ്ട്, ഇപ്പുറത്തെ ഒരു സൈഡിൽ അടിപൊളിയായിട്ട് ഗ്രില്ലിങ് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമ്മളിത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇരുട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു വസ്തു ആർക്കും എവിടെയൊന്നും കാണുന്നില്ല. നമ്മൾ കുറേ ലൈറ്റ്സും അതുപോലെ ആ ക്യാമ്പ് ഫയറിൻ്റെ ഒക്കെ ലൈറ്റ് വെച്ചിട്ടൊക്കെയാണ് ഓരോന്നും ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷെ ഒരു അടിപൊളി ദിവസമായിരുന്നു. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ ചെയ്തും ഫുഡ് ഉണ്ടാക്കിയും ഒരു ഫാമിലി പോലെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്ത് എൻജോയ് ചെയ്ത് പാട്ടും പാടി ഡാൻസും കളിച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചും അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. ഇങ്ങോട്ടും ഇങ്ങോട്ട് അർജുൻ അങ്ങോട്ട്. അയ്യോ ഇത്ര തണുപ്പുണ്ടല്ലോ. അത്രയും വേണ്ട, അത് പറഞ്ഞോ. സഹോദര ശ്രദ്ധയ്ക്ക് നമ്മളിവിടെ അന്താക്ഷരി കളിക്കാൻ പോകുന്നോട്ടെ. ഈ അവസരത്തിൽ പള്ളി പ്രസംഗമല്ല, അന്താക്ഷരി. ഈ അവസരത്തിൽ നമ്മളൊരു ടീം സെറ്റ് ചെയ്യാൻ പോവാണ്. അതെ, ടീമുകളിൽ ആ പേര് ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലാണ് നമ്മുടെ പോരാട്ടം. ആ ടീമിന്റെ പേരെന്താണ് അർജുൻ? ആ ടീമിന്റെ പേര് ആൺ ടീമിന്റെ പേര് ജിംഖാന, പെൺ ടീമിന്റെ പേര്
മലർത്തേൻ കിളി ലാ കുട്ടി പാട്ട് വരും. അർജുന നമ്മുടെ ടീം കൃഷ്ണ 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 ദുഃഖം കേൾക്കണേ. ചോളം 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 വരെ വരെ ചോളം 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 தம்பிங்களா வாங்கல சோளம் இருக்குல்ல ஏய் ஜிதனே தம்பி வாடா சோளம் കഴിക്കടാ ബിജോ ബ്രോ അതിനകത്ത് കേറ്റുന്നല്ലോ കരിയോ ഞാൻ നോക്കിട്ട് ഒന്ന് പൊക്കി നോക്കിയേ ഈ സ്ഥലത്തിന്റെ ഓക്കെ ഇല്ല അതെ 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 ഹാപ്പി ബർത്ത്ഡേ. മുണ്ടൂർ മാടർ ഒക്കെ വന്ന് വന്ന് മുണ്ടൂർ മാടർ എന്റെ ഭാര്യനെ കാണിക്കുന്ന ഒറ്റ ബ്ലോഗ് പറ്റില്ല കേട്ടോ. ഈ വാരൊക്കെ ഉണ്ട്. ഗൈസ് വരൂ ഇന്നെന്റെ ജന്മദിനമാണ് വരൂ എല്ലാരും വരൂ ജസ്റ്റ് കൂട്ടി Thank you guys. Thank you very much. Thank you very much. Thank you everyone. എന്റെ 26ാം ജന്മദിനം വളരെ Yeah. I'm turning 26, you know. Young and charming, you know. Thank you. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ രാത്രിത്തെ പരിപാടികൾ. ഫുൾ പാട്ടും തമാശയും കളിയും ചിരിയും ഒക്കെ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ചു. അതിൻ്റെ ഒപ്പം അഖിലിൻ്റെ ബർത്ത്ഡേ കൂടി നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. ആ ദിവസത്തെ രാത്രി ഫുൾ അങ്ങനെ ഓണായി കിടക്കുമായിരുന്നു. രാത്രി എപ്പോഴോ എല്ലാവരും കിടന്ന് ഉറങ്ങി. ഇതേ രാവിലെ ആയി, എല്ലാവരും എണീറ്റ് അവരവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. നമ്മളിപ്പോൾ ഇത് രാവിലെ എണീറ്റ് ഗുഡ് മോർണിംഗ് ഗായ്സ്. ഞങ്ങളിത് രാവിലെ എണീറ്റ് തണുപ്പിൻ്റെ ചായ ഒക്കെ ഉണ്ടാക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കണേ. ഇത് സണ്ണൊക്കെ ഇത് ഉദിച്ച് വരുന്നേ ഉള്ളൂ. മഴയാ തോന്നുന്നു രാവിലെ ഇന്ന്. എന്തായാലും നോക്കാം എന്താണ്. അങ്ങനെ ഇത് എല്ലാവരും രാവിലെ എണീറ്റ് പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടന്നു. നമ്മൾ ചെറിയൊരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് പോലെയാണ്, കാരണം നമുക്ക് എളുപ്പത്തിൽ കുക്ക് ചെയ്യാനും അതാണ് എളുപ്പം. രാവിലെ തന്നെ എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ കാണാൻ. അത് കണ്ടില്ലേ, ആ സണ്ണും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല രസവും. അത്യാവശ്യം തണുപ്പും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടി സൺലൈറ്റ് കൂടി അടിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല സുഖമായിരുന്നു. രാവിലെ ഇങ്ങനെ അടിപൊളി സണ്ണൊക്കെ കണ്ട് ആ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഒരു ചായയും ഒക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാൻ ഭയങ്കര അടിപൊളിയായിരുന്നു. ആ കണ്ണിലെ തീക്ഷ്ണതകൾ നോക്കൂ.
അപ്പോൾ നമുക്കിവിടെ ന്യൂസിലാൻഡിൽ ഗൺസൊക്കെ ലീഗലാണ് എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റേതായ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഇത് അങ്ങനത്തെ ഗണ്ണൊന്നുമല്ല, ഇതൊരു എയർ ഗൺ പോലത്തെ ഒരു സംഭവമാണ്. ഇതിന് നമുക്ക് അങ്ങനെ വലിയ പ്രത്യേകിച്ച് ലൈസൻസോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ ഹണ്ടിങ്ങും അത് കാര്യങ്ങളൊക്കെ ലീഗലാണ്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഗണ്ണ് കൊണ്ട് നടക്കുന്നതിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഒരു സേഫ്റ്റിക്ക് ഗണ്ണ് വയ്ക്കുന്നതുകൊണ്ടോ പ്രശ്നമില്ല. ഈ ഗണ്ണ് നമ്മൾ ചുമ്മാ എടുത്താണ്, ചുമ്മാ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഷൂട്ട് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആർക്കും മുന്നില്ലാത്തത് കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല. ചുറ്റും നിൽക്കുന്ന മരങ്ങൾക്കും ചെടികൾക്കും കല്ലുകൾക്കും മാത്രമേ കൊണ്ടുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കി. ഒരു രസം, ഇതൊക്കെയല്ലേ ഒരു രസം. ബ്രാൻഡാന്നൊക്കെ കൊണ്ടാ വല്ലതും. ഹലോ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടാറ്റാ ടാറ്റാ. പണ്ട് മൈഡിയർ കുട്ടിച്ചാത്തം കിട്ടിയ